അപ്പോൾ മറ്റൊരു പൊന്നാനി വ്ളോഗിലേക്ക് സ്വാഗതം. വെൽക്കം ടു IT ആംഗ്ലർ. നമ്മുടെ തട്ടകം എന്ന് പറഞ്ഞ പൊന്നാനിയാണല്ലോ, നമ്മൾ തൊട്ടടുത്തുള്ള കിടക്കുന്ന പൊന്നാനിയാണ്. അപ്പോൾ എൻ്റെ വീക്കെൻഡ് മോസ്റ്റ്ലി ഈ ലോക്ക്ഡൗൺ സമയത്ത്, എല്ലാം ലോക്ക്ഡൗൺ സമയത്ത് വീഡിയോസാണ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ആ സമയത്തൊക്കെ എൻ്റെ സ്ഥിരം സ്ഥലം പൊന്നാനിയാണ് കൂടെ. ഇതിൻ്റെ രണ്ടാമത്തെ ട്രിപ്പാണെന്ന് തോന്നുന്നു. കാരണം ഒരു എക്സ്പീരിയൻസും ഇല്ലാത്ത, കാരണം ഈ ലോക്ക്ഡൗണിലൊന്നും നമുക്ക് ആരെയും ഒപ്പം കൂട്ടാൻ പറ്റില്ല. അപ്പോൾ ഞാനും എല്ലാവരെയും കൂടിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. എക്സ്പീരിയൻസിൻ്റെ കുറവും അങ്ങനെ കുറച്ച് കാര്യങ്ങളും ഉള്ളതുകൊണ്ട് മാത്രം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പോലും അറിയാതെ ഞങ്ങൾ പോകുന്നതാണ്. ആകെ ഞങ്ങൾക്ക് അറിയുന്നത് വെയിറ്റ് ഇട്ട്, അതായത് നമ്മൾ ചെമ്മീൻ എന്തെങ്കിലും കോർത്തിട്ട് അങ്ങനെ ബീച്ചിൽ നിന്ന് എറിഞ്ഞ് അങ്ങനെ ചെറിയ പല്ലിക്കോര അങ്ങനത്തെ എന്തെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് പോയത്. അപ്പോൾ അങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം പോയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പ്രതീക്ഷയിലാണ് എപ്പോഴും പോകുന്നത്. പക്ഷെ അന്ന് ഈ ഷാഡ് നമ്മൾ യൂസ് ചെയ്യാനായിട്ട് ട്രൈ ചെയ്തു, പക്ഷെ അതൊന്നും നടന്നില്ല. എന്തായാലും വീഡിയോ ഒന്ന് കണ്ടു നോക്കും. ഓക്കെ. അപ്പോൾ നമ്മളിന്ന് അടുത്തൊരു ഫിഷിങ്ങിന് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ പൊന്നാനി റോഡ് തന്നെയാണ്. വെള്ളമൊക്കെ നല്ല അടിപൊളിയായിട്ട് ഒഴുകുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഓൾമോസ്റ്റ് ഡ്രൈ ആയിരുന്നു. ബിസ്മില്ല ഹോട്ടലിലാണ് നമ്മൾ കയറിയിരിക്കുന്നത്. റെഡി ആയില്ലേ? റെഡി ആയില്ല? അതെ, സാധനം എടുത്തോളൂ. പൊന്നാനി കടപ്പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. അപ്പോൾ പറഞ്ഞു വന്ന കാണുന്നല്ല, നമുക്ക് ഇതുവരെയായിട്ടും ഏരേനെ കിട്ടിയിട്ടില്ല. ഏരാന്ന് പറയുമ്പോൾ ചെമ്മീൻ അല്ലെങ്കിൽ കൂന്തൽ, ഇതുവരെ രണ്ടും കിട്ടിയിട്ടില്ല. പൊന്നാനി മാർക്കറ്റിലൊന്ന് പോയി നോക്കണം. അതിലോണ്ട് കാര്യമില്ലല്ലോ, അവിടെ പോയേക്കണം. ഒന്നൂടെ മറ്റോടത്തെ നമ്മൾ നേരത്തെ കണ്ടിടത്തേ. അപ്പം അങ്ങനെ നമ്മൾ മാർക്കറ്റിൽ പോയി, അവിടെ നിന്നൊന്നും കിട്ടിയില്ല. അങ്ങനെ വന്ന് എറിയലോട് എറിയും, ഭയങ്കര എങ്ങനെ എറിയണം. നമ്മൾ കുറച്ച് വീഡിയോ ഒക്കെ കണ്ടിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. എല്ലാം സ്റ്റാർട്ടിങ്ങിൽ നിന്ന് ചെയ്യുന്നൊരു സംഭവം. കുറച്ച് അയിലയുടെ പീസുണ്ട്, അയിലുണ്ടെങ്കിൽ ചെമ്പല്ലിയുടെ ഒരു പീസ് കൊണ്ടുവന്നിട്ട്, ചെമ്പല്ലി എന്ന് വെച്ചാൽ ചെറിയ കുട്ടികളുണ്ടാവും, അങ്ങനത്തെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. വാങ്ങിച്ച് എറിഞ്ഞ് നടപടിയില്ല.
എൻ്റെ കയ്യിലിരിക്കുന്ന സ്റ്റിക്കാണ്. നമ്മൾ ഹെവി ഗെയിം ആയതുകൊണ്ട്, കടലായതുകൊണ്ട് ഏതും അടിക്കും എന്നുള്ളൊരു ധാരണ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നല്ലൊരു ഹെവി സ്റ്റിക്ക് തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് വാങ്ങിച്ചത് ഷിമാനോ ക്രൂസർ, നല്ല ഹെവി സ്റ്റിക്ക്. അതിൻ്റെ ഒപ്പം വാങ്ങിച്ചത് ഏതൊരു കാർപ്പിനുള്ള സംഭവം, ഭയങ്കര വലിയ ഹെവി റീൽ, നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഈ ലൂട്ട് കാസ്റ്റിങ് നടക്കില്ല, അത് നമുക്ക് അറിയണ്ടായിരുന്നില്ല. എന്തായാലും സാധനം എല്ലാം വാങ്ങിച്ച് റീലോട് റീൽ അങ്ങനെ കയ്യും വേദനിച്ച് പിന്നെ അങ്ങനെ എറിഞ്ഞെറിഞ്ഞ് അവസാനം സംഭവിച്ചത്. Eventually, സമയം നട്ടുച്ചയായി, സമയം 2 മണി. ഇപ്പോൾ 2 മണി വരെയായിട്ടും ഇതുവരെ ഒന്നും അടിച്ചിട്ടില്ല. ഇപ്പോൾ വാങ്ങിച്ച സംഭവം എന്ന് പറഞ്ഞാൽ വാങ്ങിച്ച അമൂറുണ്ട്. അമൂറല്ല, ചെമ്പല്ലിയുടെ ചെറിയ കുട്ടിയാണ്. അപ്പോൾ അത് വെച്ചിട്ട് നോക്കി 2 കുളത്ത് പോയി. പിന്നെ ഇപ്പോൾ ചെമ്മീൻ കൊടുക്കുന്നുണ്ട്. നമ്മളെ ഏട്ടൻ വന്നിട്ട് ചെമ്മീൻ തന്നിട്ട് ഇപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് ചെറിയ ലഞ്ച് ബ്രേക്കിന് ശേഷം നമ്മൾ ചെമ്മീൻ കൊണ്ട് ബീച്ചിൽ ഇടാനുള്ള ഒരു പരിപാടിയുണ്ട്. അപ്പോൾ ഇവിടെ കുറേ ഞങ്ങൾ 3 പ്രാവശ്യം വന്നിട്ടുണ്ട് ഇവിടെ പൊന്നാനി. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ചാകരയായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഇടുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഒപ്പം തന്നെ ഇവിടെ സ്ഥിരം വരുന്ന കുറച്ച് പുള്ളിക്കാരുണ്ട്. അപ്പോൾ അവരുടെ അടുത്ത് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാം. അപ്പോൾ അറിഞ്ഞിടത്തോളം പറഞ്ഞത് ഈ സമയത്ത് വന്നിട്ടൊരു കാര്യമില്ലെന്നാണ്. അപ്പോൾ അവരോട് തന്നെ ചോദിക്കാം. കേട്ടോ, നമ്മൾ ചെറിയ പൊന്നാനിയിൽ ആൾക്കാർ അറിയാതെ വരുന്നുണ്ട്. അതായത് ഏത് സമയത്താണ് വരേണ്ടത്, എന്താണ് എങ്ങനെയാണെന്ന് ഒന്ന് പറഞ്ഞു കൊടുക്കും. എന്ന് വെച്ചാൽ ഞാനൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പൊന്നാനിയിൽ എപ്പോൾ വന്നിട്ട് കാര്യമുണ്ട്, എവിടെയാണ് ഫിഷിങ്ങിന് വേണ്ടിയിട്ട് ഒരു 6 മണിക്ക് ഇവിടെ 6 മണി എന്ന് പറഞ്ഞാൽ രാവിലെ പുലർച്ചെ 6 മണി. അതിപ്പോൾ ഒരു 4 മണിക്ക് എത്തിയാലും കുഴപ്പമില്ല. 4 മണിക്ക് ഇവിടെ എവിടെ ചിലവഴിച്ചാൽ ഒരു 5 മണിക്ക് 5-5:30 മണിക്ക് ഇവിടെ കയറി കഴിഞ്ഞാൽ ഒരു 6 മണി വിട്ട് പോകുമ്പോൾ കാശ് ഒരു 9 മണിയോട് സ്റ്റോപ്പ് ചെയ്യാം. 9 മണി എന്ന് പറയുമ്പോൾ പകൽ 9 മണിക്ക് സ്റ്റോപ്പ് ചെയ്യണം. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ മീനാവും, അടിച്ചിരിക്കും. അതെ, 6 to 9 അതാണ് അതിനുള്ളിൽ എന്തായാലും മീൻ അടിച്ചിരിക്കും. അതെ, അത് എവിടെയാണ്? ഈ സ്ഥലത്താണോ? ഈ സ്ഥലത്തും നമുക്ക് അതിൻ്റെ അഴുകിട മുഖത്തേക്ക് അവിടേക്ക് പോവാം. അതെ, പിന്നെ അതേപോലെ തന്നെ അവിടെ വരാം. എവിടെ? അതിലാ നിൽക്കുന്നത്, നിൽക്കുന്ന സ്ഥലത്തല്ലേ? ഈ പ്ലേസ് കംപ്ലീറ്റ് മീൻ. ഓക്കെ. പിന്നെ അഴികൾ, പിന്നെ അപ്പുറത്ത് മറ്റേ കടലിന് അവിടെ മറ്റേ കടലിലേക്ക് എറിയുന്ന സംഭവമല്ലേ? അപ്പോൾ അവിടെ എന്ത് ടൈപ്പ് മീനുകൾ അടിക്കുന്നത്? ഓരോ സമയങ്ങളിലും മറ്റേ വരുന്ന ഓരോ മീനുകളുണ്ട്. ഇപ്പോൾ ഇതേവരെ ഈ കോര വന്നിരുന്നത്, അതിന് മുന്നേ വന്നിരുന്ന അമൂർ വന്നിരുന്നത്, അമൂർക്ക് സ്റ്റോപ്പായി. ഇപ്പോൾ പല്ലിക്കോര വന്നിരുന്നത്, അത് സ്റ്റോപ്പായി. ഇനി കയറി വരേണ്ട മീനുകളാണ് വറ്റ, പിന്നെ അതുപോലെ തന്നെ ഈ ചെമ്പല്ലി, പിന്നെ ഈ കാളാച്ചി, ഈ സാധനങ്ങൾ കയറി വരും. അപ്പോൾ ഏത് സമയത്താണ്? കാരണം ഈ സമയത്ത് നോക്കുമ്പോൾ ഇത് മൊത്തം കലക്കവെള്ളമാണ്. കാരണം തെളിവ് വേണം. അത് ചിലപ്പോൾ ഈ മറ്റേ മൊത്തത്തിൽ ഇപ്പോൾ ഈ മഴ പെയ്ത കാരണം വലിയ സീനാണ് ഇപ്പോൾ എല്ലാ ഭാഗങ്ങളിലും. കാരണം ചില കടൽ അത് പറഞ്ഞ് ഇത് പുഴയും കടലും കൂട്ടി ചേരുന്നൊരു സ്ഥലമാണ്. അപ്പോൾ ഇതിൽ ഒരു 3 ഭാഗമാണ് ഇപ്പോൾ ഈ പുഴ മറ്റേ കടലിലേക്ക് വന്നുകൊണ്ടിരിക്കും പുഴയിൽ. അപ്പോൾ അത് മൊത്തത്തിൽ ഇത് കറക്കാണ് കിടക്കുന്നത്. അപ്പോൾ തെളിയണ ചിലപ്പോൾ എന്താ ഒരാഴ്ച പിടിക്കും നിർബന്ധം. അതെ, തെളിഞ്ഞു കഴിഞ്ഞാൽ മീനായി. അതെ, തെളിഞ്ഞു കഴിഞ്ഞാൽ കടലത്തെ മീനാണ് കയറുന്നത് അതോ? കടലത്തെ മീൻ കയറി, കടലത്തെ മീൻ കയറ്റി നമ്മൾ ഷട്ടർ വരും. എവിടെ? മറ്റേ നമ്മുടെ ചമ്രോട്ട ഷട്ടർ വരെ പോകും. ഷട്ടർ വരെ മീൻ അവിടെ പോയിട്ട് അവിടെ തിരിച്ചു പോയി. ഓഹോ, അതിൻ്റെ പുറത്തേക്കാണ് കയറി കഴിഞ്ഞാൽ അവിടെ നിൽക്കുന്ന നല്ല വെള്ളം നിൽക്കണം. അതുകൊണ്ട് കയറുമ്പോൾ നല്ല വെള്ളത്തിൽ നിൽക്കുന്ന മീൻ, നല്ല ഫ്രഷ് വാട്ടറിൽ നിൽക്കുന്ന നല്ല മറ്റേ മീനുകളുണ്ടാവും. ഉപ്പിൽ നിൽക്കുന്നത് ആ കടലിലെ മീനായി അവരെ പോയി. അതായത് ഈ പൊടി അതുവരെ തട്ടും, പിന്നെ അങ്ങോട്ട് കയറില്ല. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഇപ്പോൾ ഈ മാസം എപ്പോൾ വന്നിട്ടാണ് ഇനി കാര്യം ഉണ്ടാവുക? ഇനി കാര്യം വെച്ചാൽ ഈ വെള്ളം തെളിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ 1 ആഴ്ചക്കുള്ളിൽ വെള്ളം തെളിയും. വന്നു കഴിഞ്ഞാൽ കാര്യം. അപ്പോൾ വെള്ളം തെളിയാതെ ഒരു കാര്യമില്ലെന്ന് പറയുന്നത്. ഞങ്ങൾ കുറേ ആൾക്കാരെ കണ്ടു, ഞങ്ങളും വന്നു, ഞങ്ങൾക്ക് കിട്ടിയില്ല. അപ്പം പിന്നെ അതേപോലെ തന്നെ അവിടെ ഒരു സ്ഥലമുണ്ട്, നമ്മളെ കർമ്മ റോഡ് പറഞ്ഞ സ്ഥലമുണ്ട്. എവിടെ? കർമ്മ റോഡ് പറഞ്ഞ വെച്ചാൽ നമ്മളെ ശ്മശാനം, ഈ ശവം പറയുന്നൊരു ഭാഗമാണ്. അത് നമ്മളെ ബെൻസി നാസറിൻ്റെ നേരെ താഴ്ച. അത് വെച്ചാൽ നമുക്ക് നേരെ ഇപ്പം നമുക്ക് ഈ നമ്മുടെ നമ്മുടെ പാത്തിനടിക്ക് പോകുന്നതിൻ്റെ വഴിയുടെ നേരെ കുറച്ചുകൂടി നേരെ കടന്നു വരും ചെയ്യാം. നമുക്ക് ഇവിടുന്ന് കടക്കുമ്പോൾ നേരെ നമ്മുടെ കുറ്റിക്കാട് റോഡ് എന്ന് പറഞ്ഞാൽ ജിം റോഡ് അതുകൂടി നമുക്ക് തിരികെ കടക്കാം. അതെ, അത് ചില കിടക്കുന്നൊരു മുട്ട കാണുന്നു, കൈകിലിട്ട് കാണുന്നു. അതിൽ ഇവിടെ നമുക്ക് അതുവരെ പോകാൻ കഴിയുള്ളൂ. പിന്നെ അങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് അത് കൂടി ഒരു തോട് പോകുന്നുണ്ട്.
അത് നേരെ പോകുന്ന നേരെ പുതുപൊന്നാനി. അപ്പോൾ നമുക്ക് അപ്പുറത്ത് കൂടി വരണം. ആ മരപ്പാലം കഴിയണം. മരപ്പാലം കഴിഞ്ഞാൽ നേരെ അപ്പുറത്തേക്ക് കടന്നു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ആ ഭാഗം കിട്ടും. ഓക്കെ. അപ്പോൾ ഇപ്പോൾ വന്നിട്ട് പ്രത്യേകിച്ച് ഇപ്പോൾ പള്ളിക്കോറയുടെ സീസൺ കഴിഞ്ഞല്ലേ? ഓക്കെ. അപ്പോൾ നമ്മൾ പള്ളിക്കോറ എല്ലായിടത്തും ഉണ്ട്. ഞാൻ ഒരുപാട് സ്ഥലങ്ങളിൽ പോകുന്ന ഒരാളാണ്. ഞാൻ ഈ പ്ലേസ് ചെയ്യുമ്പോൾ മറ്റേ കൊച്ചി മുതൽ മോശം പോകും. എവിടെ? കൊച്ചി മുതൽ മോശം പോകും. പിന്നെ തമിഴ്നാട് തൂത്തുക്കുടി വരും. മറ്റേ ഈ നമ്മളെ മണൽമാത, നന്ദി, അങ്ങനെ കടന്നിട്ട് കുറേ സ്ഥലങ്ങൾ പോവാണ്. രാമേശ്വരം, ധനുഷ്കോടി ഒക്കെ പോകും. അതെ, അവിടെ പോയിട്ട് ഫിഷിങ്. അതെ, ഓക്കെ. എങ്ങനെ പേരെങ്ങനെ? എൻ്റെ പേര് രാജേഷ്. ഓക്കെ. നിങ്ങളുടെ സ്ഥലം? നമ്മളെ സ്ഥലം പട്ടാമ്പി. ഞങ്ങൾ ആ ഫിഷിങ്ങിൽ ഗ്രൂപ്പിൽ വലിയ അറിയപ്പെടുന്ന ഒരാളെ കൊണ്ട് ഞങ്ങൾ ചാവക്കട ഞാൻ കൂടുതൽ അവിടെ ഞാൻ ഈ ഫിഷിങ്ങിന് അവരെ കൂടെ കൂടുതൽ പോകാറിയാണ്. അതെ, ഒരു ടീമായിട്ടാണ് പോകുന്നത്. ഞങ്ങൾ ഒരു 6 ആളെ പോകുള്ളൂ അങ്ങോട്ട് പോകും. അതെ, ഓക്കെ. പിന്നെ അവിടെ നമുക്ക് വിളിച്ചു കഴിഞ്ഞാൽ മറ്റേ ഇന്ന് ഞാൻ മാടാർപ്പള്ളി എത്തേണ്ടതാണ്. പണി പോകാൻ പറ്റില്ല, പണിയില്ല കാര്യം. ഓക്കെ. അപ്പോൾ ഇപ്പോൾ പ്രത്യേകിച്ച് കാര്യമില്ലെന്ന് പറയുന്നത്. പ്രത്യേകിച്ച് വലിയ കാര്യങ്ങളൊന്നും വെറുതെ നമ്മൾ കുറച്ച് നേരം ടൈം പാസ് ചെയ്യാം. ചിലപ്പോൾ അതിൽ ചിലപ്പോൾ നമുക്ക് പറയാം, ചിലപ്പോൾ ഇതിൽ ചിലപ്പോൾ കയറി വരുന്ന ചിലപ്പോൾ ഒരു പിടിച്ച മീനുകളുണ്ടാവും. ചിലപ്പോൾ നിഴലിൽ ചിലപ്പോൾ കണ്ടിട്ട് ഇത് എന്തോന്ന് നമുക്ക് ചിലപ്പോൾ കയറി അടിക്കുന്ന മീനുകളുണ്ടാവും. പറയാൻ പറ്റില്ല മീനിൻ്റെ കാര്യം. ചിലപ്പോൾ അതിൻ്റെ ആയുസ് കുറുകി നിൽക്കുന്ന സമയം ചിലപ്പോൾ നമുക്ക് യോഗയുടെ സമയങ്ങളാവും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. സാർ ഇപ്പോൾ ഇതൊരു ഹാങ്കറാണ്. അതെ, കുഴപ്പമില്ല. ഒന്നും കളർ തപ്പോ നമുക്ക് അങ്ങോട്ട് തന്നെ പോകേണ്ടിരുന്ന തോന്നുന്നത്. ചേച്ചിയോ പോകേണ്ടിരുന്ന തോന്നുന്നത്. ചേച്ചിയോ വലിയ കുഴപ്പമില്ല. ചേച്ചി വലിയ 5-ാം കല്ലിൽ പോകേണ്ടി വരും. പിന്നെ അവരെ മറ്റൊരു വിളിച്ച് ചേറ്റിയോ ചാവക്കാടല്ലേ? അവിടെ പോയ കാര്യമുണ്ടോ? കാര്യമുണ്ടാവും. അല്ലെങ്കിൽ 5-ാം കല്ലിലേക്ക് അങ്ങോട്ട് കിടക്കും. അപ്പം ഇവിടെ ചേറ്റു എത്ര ദൂരമുണ്ട്? ഇവിടെ ചേച്ചി 37. അതൊക്കെ എത്ര ആയിട്ട് ദൂരം നേരെ ദൂരം അത്ര ഉണ്ടാവില്ല. ഇവിടെ ഒരു 33-32 വരും. അതെ, നേരെ ഒന്നും നോക്കില്ല, നേരെ പുതുപൊന്നാനി വെച്ച് നേരെ. ഓക്കെ. അപ്പോൾ ശരി എന്നാൽ. ശരി, ഓക്കെ. അപ്പോൾ ഇനി പ്രത്യേകിച്ച് ഇവിടെ വന്നിട്ട് കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. എന്തായാലും നമുക്ക് ചെമ്മീൻ കിട്ടിയ സ്ഥിതിക്ക് ചെറുതായിട്ടൊന്ന് ഫുഡ് അടിച്ചിട്ട് വന്നിട്ട് പിന്നെ ചെമ്മീൻ വെച്ച് ഒരു പിടി പിടിച്ച് നോക്കാം. അടിച്ചാൽ അടിച്ചു, ഇല്ലെങ്കിൽ പോവാം.